അപ്പം ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ ഒരു സ്പെഷ്യൽ ട്രെയിൻ യാത്രയുമായിട്ടാണ്, ഡബിൾ ട്രക്കർ ട്രെയിനിൻ്റെ യാത്രയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ വിശേഷണങ്ങളും കാഴ്ചകളുമാണ് ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതിനുവേണ്ടി ഇപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത് ബാംഗ്ലൂർ സിറ്റി റെയിൽവേ സ്റ്റേഷനിലാണ്. ഇതാണ് ഡബിൾ ട്രക്കർ ട്രെയിൻ. പിന്നെ നിങ്ങൾ ഈ ട്രെയിനിൽ കയറുകയോ അതല്ല ഈ ട്രെയിൻ എവിടെന്നെങ്കിലും കാണുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊന്ന് നിങ്ങൾ കമൻ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് അതിൻ്റെ ഉള്ളിലെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. അങ്ങനെ നമുക്ക് ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ ഇതാണ് അവിടേക്കുള്ള വെൽക്കം എന്ന് എഴുതി വെച്ച് ഡോറുണ്ട്, സ്ലൈഡിങ് ഡോറാണ്. അത് തുറന്നാൽ ഇതാണ് അതിൻ്റെ ഉള്ളിലെ ഇൻറ്റീരിയർ വരുന്നത്. അപ്പർ ഡെക്കർ, ലോവർ ഡെക്കർ, മിഡിൽ ഡെക്കർ, ഇങ്ങനെ മൂന്ന് സെഷനായിട്ടാണ് ഈ ട്രെയിനിൻ്റെ സീറ്റ് അറേഞ്ച്മെൻ്റ് ഉള്ളത്. അപ്പോൾ നമ്മുടെ സീറ്റുള്ളത് മുകളിലാണ്. അപ്പോൾ നമുക്ക് മുകളിൽ പോയി അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഏകദേശം ആളുകളൊന്നും എത്തിയിട്ടില്ല, വണ്ടി ഇപ്പോൾ ചെന്നൈയിൽ നിന്ന് ബാംഗ്ലൂരിൽ എത്തിയിട്ടേ ഉള്ളൂ. കുറഞ്ഞ സമയം കൂടി കഴിഞ്ഞാലേ ഇവിടെ നിന്ന് യാത്ര പുറപ്പെടുള്ളൂ. വിൻഡോയിലൂടെ താഴത്തേക്ക് നോക്കുമ്പോൾ അവസ്ഥയാണ്, ഇപ്പുറത്തെ സൈഡിലാണ് പ്ലാറ്റ്ഫോം വരുന്നത്. ഇങ്ങനെ തന്നെ മുകളിൽ നിന്ന് നമുക്ക് താഴത്തേക്ക് നോക്കുമ്പോൾ ഉള്ള അവസ്ഥ. മുഴുവനായും ചെയർകാറ് മാത്രമല്ല ഈ ട്രെയിനിൽ, അത്യാവശ്യമായിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു പുസ്തകമുണ്ട്, അതുപോലെ തന്നെ അതാ ഒരു ഓരോ സീറ്റിൻ്റെ പിറകിലും ഓരോ ട്രേ ടേബിളുണ്ട്. വാട്ടർ ബോട്ടിൽ വെക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. സെൻറ്ററിൽ മാത്രം ഇങ്ങനെ ഒരു ടേബിളുള്ളൂ. അങ്ങനെ നമ്മൾ ഇതാ ഇനി നമുക്ക് താഴത്തെ കാഴ്ചകൾ കാണാം. അപ്പോൾ താഴത്തേക്ക് പോയാൽ അതിൻ്റെ ഇൻറ്റീരിയർ വരുന്നത് ഈ രീതിയിലാണ്. ഇവിടെയും മുകളിലെ പോലെ തന്നെ 3x2 ആണ് സീറ്റ് അറേഞ്ച്മെൻറ്റ്. ഇതാണ് പ്ലാറ്റ്ഫോമിൻ്റെ നമ്മൾ താഴെ ഇരിക്കുമ്പോൾ ഉള്ള ഒരു കാഴ്ചയാണ്. പ്ലാറ്റ്ഫോമിൻ്റെ ലെവലിലാണ് ഇപ്പോൾ നമ്മളിവിടെ എന്ത് ചെയ്യുന്നത്, ഇരിക്കുന്നത്. ഇനി ബാത്റൂമിൻ്റെ ഭാഗത്തേക്ക് വന്നാൽ ഇവിടെ നമുക്കൊരു വാഷ് ബേസിന് കാണാം. അതുപോലെ അതിൻ്റെ അപ്പുറത്ത് ആണ് ബാത്റൂം ഉള്ളത്. ബാത്റൂമും ഏകദേശം ഒരു മീഡിയൻ രീതിയിലുള്ള വൃത്തിയും കാര്യങ്ങളൊക്കെ ഉള്ള ബാത്റൂം തന്നെയാണ്. അപ്പോൾ വണ്ടി പുറപ്പെടാനായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സീറ്റിക്ക് തന്നെ നമുക്ക് പോവാം. അങ്ങനെ നമ്മൾ ഈ ഡോറിങ്ങോട്ട് തുറന്നു കഴിഞ്ഞാൽ ഈ മിഡിൽ ഡെക്കറിൽ ഇവിടെ അത് ഒരു മൂന്ന് സീറ്റാണുള്ളത്. 2x1 ആയിട്ട് മൂന്ന് സീറ്റുണ്ട്. ഇവിടെയും അതുപോലെ ഉണ്ട്. മുകളിലേക്ക് ഇങ്ങനോട്ട് വന്ന് നേരെ ഇപ്പുറത്തെ മിഡിൽ ഡെക്കിൽ കുറച്ച് കൂടുതൽ സീറ്റ് നമുക്ക് കാണാൻ കഴിയും. ഇത് കണ്ടോ, ഇവിടെ കുറച്ച് തോനുണ്ട്. ഇനി അടിയിലേക്ക് പോയാൽ ഇതാണ് അവസ്ഥ. ഏതായാലും നമുക്ക് നമ്മുടെ സീറ്റൊക്കെ തന്നെ പോവാം. ഇനി മുകളിലേക്ക് എത്തിയാൽ അതിൻ്റെ ഇൻറ്റീരിയൽ വർക്കുകളൊക്കെ വ്യത്യസ്തമായ നാടുകളിലെ പ്രധാനപ്പെട്ട പിക്ചറൊക്കെ നൽകി ഹൗറ ബ്രിഡ്ജാണ് നമ്മളെ കാണുന്നത്, ഭംഗിയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാണ് ലഗേജ് റാക്ക്. പിന്നെ സീറ്റിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം ലെഗ് സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ പുഷ് പാക്ക് സീറ്റാണ് ഇതിനുള്ളത്. അങ്ങനെ എല്ലാം കൊണ്ടും വളരെ വ്യത്യസ്തമായ ട്രെയിനാണ് നമ്മുടെ ട്രെയിന്. നല്ല ഭംഗിയും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും കണ്ടോ, താഴത്തേക്ക് നോക്കുമ്പോൾ നല്ല ഹൈറ്റുള്ള ഒരു സ്ഥലത്ത് നമ്മൾ താഴത്തേക്ക് നോക്കുന്ന ഒരു ഫീല് നമുക്ക് നൽകുന്നുണ്ട്. അപ്പോൾ വണ്ടി പുറപ്പെടാൻ തുടങ്ങിയപ്പോൾ നമ്മൾ ലോവർ ഡെക്കിൽ വന്നിരുന്നതാണ്. അവിടെ ഇരുന്നിട്ടുള്ള യാത്ര ഒന്ന് ആസ്വദിക്കാമല്ലോ എന്ന് കരുതിയിട്ട് ഇത് എല്ലാ വിൻഡോസിനും കണ്ടോ ബ്ലൈൻസ് ഉണ്ട്. അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും നല്ല സൗകര്യങ്ങളില്ല. ഏതായാലും വണ്ടി പുറപ്പെട്ട് നമുക്ക് വണ്ടി പുറപ്പെട്ടിട്ട് പ്ലാറ്റ്ഫോം നമ്മുടെ അതേ ലെവലിൽ പ്ലാറ്റ്ഫോമുള്ള കാഴ്ചയാണ് നമുക്ക് കാണുന്നത്. ഇനി വണ്ടി നേരെ പോകുന്നത് ചെന്നൈയിലേക്കാണ്. നമ്മളിറങ്ങണത് തമിഴ്നാട്ടിലെ കാട്ട്പാടി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ അങ്ങനെ ബാംഗ്ലൂർ സ്റ്റേഷന് നമ്മുടെ വണ്ടി വിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഈ AC ഡബിൾ ട്രക്ക് ട്രെയിന് നമ്മുടെ ഇന്ത്യയിൽ തന്നെ 2012 ആരംഭിക്കുന്നത്. 5 റൂട്ടുകളിലാണ് ഇപ്പോഴും നിലവിലോടുന്നത്. ഒന്ന് ചെന്നൈ ബാംഗ്ലൂർ, വിശാഖപട്ടണം തിരുപ്പതി, അതുപോലെ തന്നെ ജയ്പൂർ ഡൽഹി, മുംബൈ അഹമ്മദാബാദ്, പിന്നെ ഡൽഹി ലക്നൗ. ഈ റൂട്ടുകളിലാണ് ഇപ്പോൾ ഈ വണ്ടി സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും സർവീസ് ഉണ്ട് ഈ റൂട്ടുകളിൽ. പിന്നെ ഇപ്പോൾ പുതിയതായിട്ട് അതിന് ശേഷം 2018 ഡബിൾ ട്രക്കർ തന്നെ ഉദയ് എക്സ്പ്രസ് വന്നിട്ടുണ്ട്. അത് ഇന്ത്യയിൽ തന്നെ രണ്ട് സ്ഥലത്തുള്ളൂ, ഒന്ന് ബാംഗ്ലൂർ ടു കോയമ്പത്തൂർ റൂട്ടിലും മറ്റൊന്ന് വിജയവാഡ വിശാഖപട്ടണം റൂട്ടിലുമാണ് ഉള്ളത്.
അങ്ങനെ ഇപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത് ബാംഗ്ലൂർ കാൻഡ് റെയിൽവേ സ്റ്റേഷനിലാണ്. ഇവിടെ നിന്ന് അത്യാവശ്യം ആളുകൾ കയറേണ്ട തോന്നുന്ന നല്ല തിരക്കൊക്കെ ഉണ്ട്. അപ്പോൾ അതാ ഇതുവരെ കാലിയായിരുന്ന വണ്ടി ഇപ്പോൾ ഏകദേശം അത്യാവശ്യം സീറ്റുകളൊക്കെ ഫുള്ളായിട്ടുണ്ട്. അങ്ങനെ നമ്മളിതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല സ്പീഡ് തന്നെയാണ് പോകുന്നതെന്നുണ്ടെങ്കിലും നമ്മൾ അറിയണില്ല. അപ്പോൾ ഇനി നമ്മൾ ഇന്ന് പിന്നെ തമിഴ്നാട്ടിലെ കാട്ട്പാടിയിൽ എത്തുമ്പോഴേക്ക് നമ്മൾ മൂന്ന് സ്റ്റേറ്റിലൂടെയാണ് നമ്മൾ ഈ വണ്ടി സഞ്ചരിക്കുന്നത്. അതിപ്പോൾ നമ്മൾ കർണാടകയിലെ ബാംഗ്ലൂരിൽ നിന്ന് പുറപ്പെട്ട് ആന്ധ്ര സ്റ്റേറ്റിലേക്ക് കയറി കുറച്ച് ദൂരം സഞ്ചരിച്ചതിന് ശേഷം നമ്മൾ തമിഴ്നാട്ടിലേക്ക് പ്രവേശിക്കും. ഇപ്പോൾ നമ്മൾ നോക്കി താഴത്തു നിന്നുള്ള ഒരു ട്രെയിനിൻ്റെ വ്യൂ ആണ് നമ്മൾ കാണുന്നത്. ആ ട്രെയിനിൻ്റെ വീലൊക്കെ അതിൻ്റെ വീലിൻ്റെ ഒപ്പം ഇരുന്ന് യാത്ര ചെയ്യുന്നൊരു ഫീല് നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ ട്രെയിന് ഇപ്പോൾ ജോലാർപേട്ട റെയിൽവേ സ്റ്റേഷനിലാണ് എത്തിയിട്ടുള്ളത്. നമ്മുടെ ട്രെയിനിൻ്റെ പുറത്തുനിന്നുള്ള ആ വ്യൂ ആണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അത്യാവശ്യം നല്ല ഭംഗി നമുക്കിതിന് കാണാൻ കഴിയും. അപ്പുറത്തെ പ്ലാറ്റ്ഫോമിൽ മറ്റൊരു ട്രെയിൻ വരുന്നുണ്ട്. ആലപ്പുഴ ധാൻബാദ് എക്സ്പ്രസ് ആണത്. അങ്ങനെ നമ്മൾ ജോലാർപേട്ടയിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കാട്ട്പാടി എത്തി ഇൻഷാല്ലാ അവിടെ ഇറങ്ങിയിട്ട് നമുക്ക് അവിടെ നിന്ന് വെല്ലൂരിലേക്ക് സിയാറത്ത് പോകാനുണ്ട്. അങ്ങോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇപ്പോൾ ഏകദേശം ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ സ്റ്റേഷനെത്താനായി. അങ്ങനെ നമ്മളിത് ആ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ നല്ല തിരക്കുണ്ട്. ഈ വണ്ടിക്ക് കയറാനുള്ളതല്ല, കൂടുതലും മറ്റൊരു വണ്ടി ഇവിടെ വരാനുണ്ട്. അത് വെയിറ്റ് ചെയ്തിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഇൻഷാല്ലാ നമ്മുടെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഇനി നമുക്ക് ഇതിൻ്റെ മറ്റു ഭാഗങ്ങൾ അടുത്ത എപ്പിസോഡിൽ കാണാം. നിങ്ങളതൊക്കെ കാണുക.